Look feeling like a king already. പടവെട്ടി പിടിക്കാൻ എന്താണ് ചങ്ങായി ഇപ്പൊ മലബാറില് നല്ല വമ്പുള്ള ചെന്നായിണ്ട് തറവാട്ടില് മുണ്ടിട്ട് നടന്നൊര ദുനിയാവില് പലതുണ്ടിപ്പൊ പറയാനെ കടലാസില് നേരാ കണക്കിന് കായി വരും ചേലായി ചമന്നുള്ള തോഴികളും പായാനാരണ്ടാറുകളും ഏഴുലകം കീഴെ വരും കല കൊണ്ട് മറയും വണ്ണത്തിന്റെ വരവ് ചിരിച്ചോണ്ട് പലരും അടുത്തതു പതിയെ കനലിന് പുറമെ ചുവടുകളമരെ ഭയമിതു മറയേ ആഹാ കല കൊണ്ട് മറച്ചത് പലത് കൊണക്കണ ചെറു ചിലര് മലനാട്ടില് പൊരുതണ മുതല് മനമതു തകരാതെ പൊരുത് വണ്ണത്തിന്റെ മണമെടുക്കുമ്പോൾ